നിനക്കെന്താടാ അപ്പൊ ഇത്? എനിക്ക് വീട്ടിൽ പാട്ട് കേൾക്കണം. സ്പീക്കർ ഉണ്ടതാ, അതിൽ പാട്ടിട്ട് അമ്മ വഴക്കുറയും. ഇതാകുമ്പോൾ എനിക്ക് മാത്രമല്ല കേൾക്കാൻ പറ്റത്തുള്ളൂ. ഇതിനടുത്തോടെ കച്ചം കിട്ടും. തരാം, പക്ഷെ നീ ഒരു ചലഞ്ചില് ജയിക്കണം. അങ്ങനെയാണ് തരാം. ചലഞ്ച് ഒക്കെ ഞാൻ ചെയ്യാം, പക്ഷെ ജയിച്ചാൽ ഇത് അടിക്കാറ്. വാക്ക് പറഞ്ഞാൽ വാക്കടിക്കണം, അല്ല പറ്റിക്കരുത്. അല്ല ചലഞ്ച് എന്തുവാ? വാ, ഞാൻ ചലഞ്ചൊക്കെ പറഞ്ഞുതരാം. സിമ്പിൾ ചലഞ്ചാണ്. അതിൽ ജയിച്ചാ തരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചലഞ്ച് ഇതാണ്: ഒറ്റ വാക്കില് നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചാൽ ഞാൻ ഇത് നിനക്ക് തരും. ഒറ്റ വാക്കില് നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചാൽ ഞാൻ ഇത് നിനക്ക് തരാം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒറ്റ വാക്കില് നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചാൽ ഞാൻ ഇത് നിനക്ക് തരാം. ഇത് നമ്മൾ ക്ലിയർ ആവുന്നില്ലല്ലോ. എടാ പോട്ടാ, ഒറ്റ വാക്കില് നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചാ ഞാൻ നിനക്ക് തരാം.